ഹായ് ഓൾ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഡ്ഡലി ഫ്രൈ ആണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 4 ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. കടുകും ജീരകവും കൂടി ഇട്ട് പൊട്ടിച്ചെടുക്കുക. ഒരു സവാള മുറിച്ചത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ സോയാ സോസ് ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന ക്യൂബ്സ് ആക്കി വെച്ചിരുന്ന ഇഡ്ഡലിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഡ്ഡലി ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.